ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു കുക്കിംഗ് അറ്റ് മേഫ്ലവർ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ തണുപ്പ് കാലത്തിന് പറ്റിയൊരു രസമാണ്. ഈ രസം ഞാനിവിടെ ഉണ്ടാക്കുന്നത് മല്ലി, ചെറിയ ജീരകം, കുരുമുളക് ഇവയൊക്കെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടാണ്. ഇത് തണുപ്പ് കാലത്ത് വരുന്ന ചുമ, ജലദോഷം, പനി ഇവയ്ക്ക് വളരെ നല്ലതാണ്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻറ്റ് ഇടാൻ മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും അതിനടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാൻ ഇന്ന് വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടിയുള്ളൂ. നമുക്ക് ഈ രസം ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യം നമുക്ക് ഈ രസത്തിന്റെ പൊടി ഉണ്ടാക്കണം. അതിനുള്ള ഇൻഗ്രീഡിയൻസ് ആണിത്. ചെറിയ ജീരകം 1.5 ടീസ്പൂൺ, മല്ലി 1.5 ടീസ്പൂൺ, കുരുമുളക് 1.5 ടീസ്പൂൺ, 2 ചെറിയ കഷ്ണം കായം എടുത്തിട്ടുണ്ട്. ഞാൻ ഇതുപോലുള്ള പെരുങ്കായമാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ പെരുങ്കായം ഇല്ലെങ്കിൽ കായപ്പൊടി ഇതിനുവേണ്ടി ഉപയോഗിച്ചാലും മതി. എന്നാൽ നമ്മൾ ഇതുപോലെയുള്ള പെരുങ്കായം പൊടിച്ചു ചേർക്കുകയാണെങ്കിൽ രസത്തിന് നല്ല മണവും നല്ല ടേസ്റ്റും ഉണ്ടാവും. ഇനി നമുക്ക് ഈ പൊടിക്കാനുള്ള ഇൻഗ്രീഡിയൻസ് മിക്സിയുടെ ഒരു ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം മിക്സി മൂട് ഇതൊന്ന് പൊടിച്ചെടുക്കണം. ഇത് കൂടുതൽ നൈസായിട്ട് പൊടിച്ചെടുക്കേണ്ട, കുറച്ച് തരിതരിയായിട്ട് പൊടിച്ചെടുത്താൽ മതി. ഇപ്പോൾ രസപ്പൊടി ഈ കാണുന്ന പോലെ കുറച്ച് തരിതരിയായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി വേണ്ടത് 1 ടീസ്പൂൺ ശർക്കര ചീകിയതും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയുമാണ്. ശർക്കരയുടെ അളവ് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. മധുരം ഇഷ്ടമാണെങ്കിൽ 1 ടേബിൾ സ്പൂൺ ശർക്കര ചീകിയത് വരെ നിങ്ങൾക്ക് ചേർക്കാം. ഇത് രസം താളിക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. നെയ്യ്, ഉണക്കമുളക്, ഉഴുന്നുപരിപ്പ്, മല്ലി, കടുക്, കറിവേപ്പില. ഇപ്പോൾ നിങ്ങൾക്ക് നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമില്ലെങ്കിൽ വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ വേണമെങ്കിൽ നമുക്ക് കറി താളിക്കാം. പക്ഷെ നെയ്യിൽ താളിക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. രസത്തിന് ആവശ്യമുള്ള വാളംപുളിയാണിത്. ഞാനിവിടെ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളിയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് 1/2 കപ്പ് വെള്ളം ഒഴിച്ച് കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മി അതിന്റെ പിശടൊക്കെ മാറ്റി പുളിവെള്ളം മാറ്റി വെക്കണം. മല്ലിയില പൊടിയായിട്ട് അരിഞ്ഞത്. ഒരു പാനിലേക്ക് ചീകി വെച്ചിരിക്കുന്ന ശർക്കരയും മഞ്ഞൾപ്പൊടിയും ഉപ്പുപൊടിയും കറിവേപ്പിലയും പിഴിഞ്ഞു വെച്ചിരിക്കുന്ന പുളിവെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 3.5 കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മൾ ഈ രസം ഉണ്ടാക്കാനായിട്ട് മൊത്തം ഉപയോഗിച്ചിരിക്കുന്നത് 4 കപ്പ് വെള്ളമാണ്. 1/2 കപ്പ് വെള്ളത്തിലാണ് നമ്മൾ പുളി പിഴിഞ്ഞു വെച്ചത്. ബാക്കിയുള്ള 3.5 കപ്പ് വെള്ളമാണ് നമ്മളിപ്പോൾ ഒഴിച്ചത്. ഈ വെള്ളം ഒഴിച്ചതിന് ശേഷം ഒന്ന് സ്പൂൺ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. ഇനി നമുക്ക് ഈ പാൻ ഒന്ന് സ്റ്റൗവിൽ വെച്ചതിന് ശേഷം ഈ രസം ഒന്ന് നന്നായിട്ട് തിളപ്പിക്കണം. തിളച്ചു വരുമ്പോൾ നമുക്കൊന്ന് മൂടി വെക്കാം. അതിന് ശേഷം ഒരു 3-4 മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലപോലെ തിളപ്പിക്കണം. അതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിടാം. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം ഇതൊന്ന് മൂടി മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാൻ ചൂടാക്കാം. പാൻ നല്ലതുപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കണം. കടുക് നല്ലതുപോലെ പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഉഴുന്നുപരിപ്പ്, മല്ലി, ഉണക്കമുളകും ചേർത്ത് നല്ലതുപോലെ മൂപ്പിക്കണം. ഇപ്പോൾ ഉഴുന്നുപരിപ്പെല്ലാം ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടിച്ചു വെച്ചിരിക്കുന്ന പൊടികളും കൂടി ഇട്ട് സ്റ്റവ് ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് 2 മിനിറ്റ് നല്ലതുപോലെ വഴറ്റി കൊടുക്കണം. അതിനുശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് വഴറ്റിയെടുത്ത ഇൻഗ്രീഡിയൻസ് നേരത്തെ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന രസത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് സ്റ്റവിൽ വെച്ച് തിളക്കാൻ അനുവദിക്കണം. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ രസം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് മൂടി വെച്ച് ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് 3-4 മിനിറ്റ് ഒന്ന് നന്നായിട്ട് തിളപ്പിക്കണം. അതിനുശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി രസത്തിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ നമ്മുടെ രസം റെഡിയായി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് സമയം മൂടി വെക്കാം. ഈ രസം നമുക്ക് ചെറിയ ചൂടോടുകൂടി ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കുടിക്കാവുന്നതാണ്. നമുക്ക് ചെറിയ പനി, തൊണ്ടവേദന, ചുമയൊക്കെയുള്ള സമയത്ത് കുടിച്ചാൽ നല്ല ആശ്വാസം കിട്ടും. നമുക്ക് ചോറിന്റെ കൂടെ കൂട്ടി വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. ഈ രസം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം.
ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമന്റും ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും ഇതുപോലുള്ള നല്ല റെസിപ്പിയുമായി നമുക്ക് കാണാം. താങ്ക് യു.